നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻസ് നോക്കാം So first question, the height of the right circular cylinder of maximum volume which can be inscribed in a sphere of radius r is equal to. So naal options undu, naal edaanu check cheyyunnu nokka. So idinu vendi namukku shortcut undu, adayathu nammude inscribe cheyyunna questions naanu main item idu use cheyyunnu. So shortcuts endakkeyanu nokka. Idinu njan kore shortcuts discuss cheyidittundu, namukku idil orenna madhi. So of all rectangles of a given perimeter, square has the largest area. So rectangles in the perimeter given anengil square naikkum area koodathalayittu varunathu square naikkum area koodathal of all rectangles of given area area given anengil perimeter given aagum largest area ra condition edi given area area given anengil least perimeter adu square naikkum okay of all rectangles that can be inscribed in a given circle square has largest area square naana largest area varunathu oru circle il inscribe cheyda rectangle de case aanengil next cone of maximum volume that can be inscribed in a sphere of given radius is of height 4r by 3 so cone of maximum volume that can be inscribed in a sphere so sphere na artham unda cone ne inscribe edukkanengil given radius is of height height aanu parayna 4r by 3 so height of the cone aanu nammude parayunnathu that is equal to 4r by 3 a right circular cylinder of maximum volume that can be inscribed right circular cylinder of maximum volume volume maximum aayirikkum ivide nammude case vannitte volume maximum aanu parayne ivide volume maximum that can be inscribed in a sphere sphere na inscribe edukkanengil and the height vannitte 2r by root 3 aanu so ivide namukku same condition le namukku choichikkunna right circular cylinder aanu nokkam namukku choichikkunna right circular cylinder aanu so engi nammude maximum volume condition varnichittunde sphere la inscribe edukkana engi and the height vannitte 2r by root 3 aanu so idu nammal use cheyna shortcut aanu three points padichu vechukkena adine base cheythu varuna questions easy aayittu cheyan pattum okay next namukku nokkam Next question: A particle moves along the x-axis so that its position is given by s is equal to 2t cube minus 3t square at time t second. What is the time interval during which the particle will be on the negative half of the axis? So, axis in the negative half will be in the same time interval. Let's try that. So, this question is: Particle moves along x-axis. X-axis will move. नेगेटिव डायरेक्शन ले वेलो, सो इधर आने हमको पा रही है ना पोजीशन जेन, सो एस इक्वल टू, आ कितने एस इन द नेगेटिव है ना, सो ई वैल्यू शुड बी लेस दैन जीरो, ओके, इंगल टू टी क्यूब माइनस थ्री टी स्क्वायर लेस दैन जीरो, सो रेंडी वन लीस्ट पावर आये टी क्यूब इन टी स्क्वायर इन लीस्ट पावर आये टी स्क्वायर वर्क करतो, सो टू टी माइनस थ्री एन अट लेस दैन जीरो either t square equal to 0 condition allege next condition 2t minus 3 less than 0 so adine 2t endu varum less than 3 ennu ketta so 3 ide value less than 3 by 2 idana namukku kittuna t ide value less than 3 by 2 so option c aanu correct aayittu varunathu t ide value 3 by 2 ne kaati less 0 ne kaati greater time period alle appo avada motion avenge time period change will so time period the value will be greater than 0 and 3 by 2 ningadlam less right ulla value okay clear ana next namukku nokka next question sides of an equilateral triangle are increasing at a rate of 2 cm per second the rate at which the area increases when the side is 10 cm so idile namukku 5 options unde keemin previously choichittulla question aanu Sides of an equilateral triangle are increasing at the rate of side. I am x. Orkani equilateral triangle. I am all sides are equal. So sides increasing rate. I am varayna per second. I am varayna. Engir a side in endu variable. I am kudta. Adina with respect to t. So dx with respect to t equal to 2 cm per second.
The rate at which the area increases when side is equal to 10 cm. So side ഇവിടെ x കൊടുത്തുകൊണ്ട് x 10 cm വരുമ്പോൾ rate of change of the area ആണ് ചോദിച്ചിരിക്കുന്നത്. So അതിനുവേണ്ടി ആദ്യമേ ഏരിയയുടെ ഫോർമുല എഴുതാം. ഏരിയയുടെ ഫോർമുല നമ്മുടെ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയിട്ട് √3/4 a സ്ക്വയർ. a-ക്ക് പകരം ഇവിടെ സൈഡ് x ആണ് കൊടുത്ത so x സ്ക്വയർ √3/4 x സ്ക്വയർ. ഇനി നമ്മൾ എന്താണ് ചേഞ്ച് കണ്ടുപിടിക്കണം. സോ ഏരിയയുടെ ചേഞ്ച് കണ്ടുപിടിക്കണം. ഇവിടെ വിത്ത് റെസ്പെക്ട് ടു ടി ആയതുകൊണ്ട് ഇവിടെയും വിത്ത് റെസ്പെക്ട് ടു ടി. സോ dA/dt ചെയ്യുന്ന സമയത്ത് √3/4 x സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x x നെ ബ്രേക്ക് ചെയ്യുന്നിടത്ത് dx/dt എന്ന് വരും. ഓക്കേ dx/dt ക്ലിയർ ആണല്ലോ. സോ ഇതില് നമുക്ക് നെക്സ്റ്റ് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. √3/4 2 x ഉള്ളിടത്ത് 10 dx/dt ഉള്ളിടത്ത് 2. സോ x ന്റെ വാല്യൂ ഇവിടെ ഉണ്ടായിരുന്നു. ആ വാല്യൂല് x സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x അതിലൊരു x ഉണ്ടായിരുന്നു. x ന്റെ വാല്യൂ 10 ഇട്ട് കൊടുത്തു. dx/dt നമുക്കറിയാം 2 cm/s ആയിരുന്നു. സോ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത് വരുമ്പോൾ നമ്മുടെ വാല്യൂ 10√3 എന്ന് കിട്ടും. 10√3 യൂണിറ്റ് cm/s. സോ നമുക്ക് നോക്കാം സ്ക്വയർ യൂണിറ്റ്സ് പെർ സെക്കൻഡ്. ഓക്കേ സോ 10√3 ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. 10√3 സ്ക്വയർ യൂണിറ്റ്സ് പെർ സെക്കൻഡ്. ഓക്കേ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ദ റേഡിയസ് ഓഫ് എ സ്ഫിയർ ഈസ് മെഷർഡ് ആസ് 5 cm വിത്ത് ആൻ എറർ പോസിബിൾ ആസ് ലാർജ് ആസ് 0.02 cm. The error and percentage error in computing the surface area of the sphere are. So, ഇതിൽ 5 options ഉണ്ട്. പ്രീവിയസ് കീവിന് ചോദിച്ച question ആണ്. So, ശ്രദ്ധിച്ചേ, the radius of a sphere is measured as 5 cm. So, radius, ഒരു സ്ഫിയറിന്റെ കേസിൽ റേഡിയസ് 5 cm എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Error possible as large as 0.02 cm. So, നമ്മുടെ റേഡിയസിന്റെ എറർ, റേഡിയസിന്റെ എററിനെ നമ്മൾ ഡെൽറ്റ ആർ എന്ന് കൊടുക്കും. 0.2 cm എന്നാണ് പറഞ്ഞിരിക്കുന്നത്. The error and percentage error in computing the surface area of the sphere. So, നമ്മുടെ സർഫസ് ഏരിയ ഓഫ് സ്ഫിയർ എഴുതാം. സർഫസ് ഏരിയ ഓഫ് സ്ഫിയറിന്റെ ഫോർമുല 4πr² ആണ്. എല്ലാത്തിലെ ഫോർമുലാസ് റിവൈസ് ചെയ്തോണം. സർഫസ് ഏരിയ ഓഫ് സ്ഫിയർ, വോളിയം ഓഫ് സ്ഫിയർ ഇതൊക്കെ ഈ ചാപ്റ്ററിൽ നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട ഫോർമുലാസ് ആണ്. സോ സർഫസ് ഏരിയ കിട്ടി. ഇനി നമ്മുടെ സർഫസ് ഏരിയയുടെ എററും പെർസെന്റേജ് എററും ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്കറിയാം ഡെൽറ്റ എസ് ആണ് ഞാൻ സർഫസ് ഏരിയ കൊടുക്കുകയാണെങ്കിൽ, ഡെൽറ്റ എസ് ആണ് സർഫസ് ഏരിയ കൊടുക്കുന്നെങ്കിൽ dS/dr × δ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫോർമുല. ഇതാണ് എറർ ഓഫ് ദ സർഫസ് ഏരിയ, സർഫസ് ഏരിയയുടെ എറർ. ഓക്കെ അതിനുവേണ്ടി ds വിത്ത് റെസ്പെക്ട് ടു dr ചെയ്യണം. സോ s ഈസ് ഈക്വൽ ടു 4πr² ആണെങ്കിൽ ds വിത്ത് റെസ്പെക്ട് ടു r ചെയ്യുമ്പോൾ 4π കോൺസ്റ്റന്റ് r² ഡെറിവേറ്റീവ് 2r, r² ഡെറിവേറ്റീവ് 2r. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം 4π(2r) × δ. δ 0.02 ആണെന്ന് തന്നിട്ടുണ്ടായിരുന്നു. r തന്നിട്ടുണ്ടായിരുന്നു 5 cm. സോ ആറിന്റെ വാല്യൂ നമുക്ക് 5 കൊടുക്കാം. 8 × π × 5 × 0.02. ഓക്കെ സോ ആൻസർ വിൽ ബി 0.85 എന്ന് കേട്ടോ. ഇതാണ് നമ്മളുടെ എറർ ഇൻ കാൽക്കുലേറ്റിംഗ് സർഫസ് ഏരിയ. ഇനി നമുക്ക് വേണ്ടത് പെർസെന്റേജ് കണ്ടുപിടിക്കണം. സോ പെർസെന്റേജ് കണ്ടുപിടിക്കണം എങ്ങനെയാണെന്ന് നോക്കാം. പെർസെന്റേജ് എറർ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ വാല്യൂ, അതായത് എറർ എത്രയാണോ കിട്ടിയത് അത് ഡിവൈഡഡ് ബൈ, എറർ നമുക്ക് ഇവിടെ എന്താണ് വേരിയബിൾ യൂസ് ചെയ്തത്, ഡെൽറ്റാസ് ഡിവൈഡഡ് ബൈ ഒറിജിനൽ ഏരിയ എന്താണ് കൊടുത്ത × 100 ചെയ്യണം. എറർ ആണ് ഡെൽറ്റ എസ് ആയിട്ട് കൊടുത്തത്. സോ ഡെൽറ്റ എസ് 0.85 എന്നാണ് കിട്ടിയത് ബൈ എസ്. എസിന്റെ ഫോർമുല എന്തായിരുന്നു, 4πr² × 100. സോ പൈയുടെ ടേം ക്യാൻസൽ ചെയ്ത് പോയി. 0.85 × r² വാല്യൂ, r² വാല്യൂ ആറിന്റെ വാല്യൂ 5 ആയിരുന്നു. ആറിന്റെ വാല്യൂ 5, സോ r² ആവുമ്പോ 5² × 100. സോ ഇത് കാൽക്കുലേറ്റ് ചെയ്യാം. ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എത്രയാണ് വാല്യൂ കിട്ടുന്നത് നോക്കാം.
डेरिवेटिव 2x माइनस y स्क्वायर डेरिवेटिव
2y. y ना break की वाले तो divide by x equal to नम्मरे 5 ने derivative 5 ले x नहीं ला y नहीं ला, so derivative will be zero. So इधर चाहिए तो एक बार दान ये value ना पर तो shift किया, so minus 2y divided by x is equal to minus 2x. negative उन 2 cancel ही बोल divide by dx y बोल इंगोट cross ही तो एक बोल x by y लेने उठे. okay, so divided by x के value तो रहेगी x by y. okay, clear आना. प्रोडक्टेशन पार्टीडक्ट So minus 1 ആണ് കിട്ടുന്നെങ്കിൽ cut orthogonally ആണ് വരുന്നത്. cut orthogonally രണ്ടിനേയും കൂട slopes ന്റെ products എടുക്കുമ്പോൾ minus 1 കിട്ടുവാണെങ്കിൽ എന്താണ് അതിന്റെ condition? it cuts orthogonally. next question നോക്കാം. the equation of the tangent to the curve y is equal to b e raised to minus x by a at the point where it crosses y axis is. So y-axis ले cross ही ना point ले लोड़ा equation of tangent. So नमक आया y-axis ले ओरे point है ना अर्थ में ना it is 0, y. So x ओर अर्थ 0 यम y ओर अर्थ y. आ y इंदा अर्थ कंट्रोल करना. suppose नमक ओरे coordinate ओरे तमने चल्लो इंगल. नमक original equation ले आ coordinate दिट्ट നമ്മുടെ രണ്ടാമത്തെ കോർഡിനേറ്റ് y ആണെങ്കിൽ y x ആണെങ്കിൽ x കണ്ടുപിടിക്കണം. സോ ഇവിടെ കണ്ടോ ഇവിടെ നമ്മുടെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ y is equal to b e raised to minus x by a. സോ x ഉള്ളത് 0 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എടുക്കുമ്പോൾ b e raised to minus 0 by a. സോ ഈ ടേം എന്തായി പോകും? 0. സോ എന്താണ് കിട്ടുന്നത്? y is equal to b e raised to 0 പറഞ്ഞു കേട്ട. സോ y is equal to b. സോ നമ്മുടെ x 0 യും y b യും ആണ് കണ്ടീഷൻ വരുന്നത്. ഓക്കേ, ക്ലിയർ ആണല്ലോ. ഇനി നമ്മുടെ ഇക്വേഷൻ ഓഫ് ടാൻജന്റ് എഴുതണം. ഇക്വേഷൻ ഓഫ് ടാൻജന്റിന്റെ ഇക്വേഷൻ ഓഫ് നോർമലിന്റെ ഫോം ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. equation of tangent and ana y minus y1 is equal to dy by dx into x minus x1. equation of normal amba y minus y1 is equal to minus 1 by dy by dx into x minus x1. idana nammada forms varunathu. okay, clear ana. so adinu vendi aadime njan idinde derivative edukkanu. da idinde derivative. so idinde derivative edukkana samayathu y da derivative dy by dx equal to b ഒരു കോൺസ്റ്റന്റ് ആണ്. b is a constant. e raised to x ന്റെ ഡെറിവേറ്റീവ് e raised to x തന്നെ. x ന്റെ കൂടെ എന്താണ് ഉള്ളത്? അത് മൾട്ടിപ്ലൈ ചെയ്തു വരും. x ന്റെ കൂടെ minus 1 by a. so അത് മൾട്ടിപ്ലൈ ചെയ്തു വരും minus 1 by a. okay, so ഡെറിവേറ്റീവ് b കോൺസ്റ്റന്റ് e raised to x ന്റെ ഡെറിവേറ്റീവ് e raised to x ആണ്. x ന്റെ കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ അത് മൾട്ടിപ്ലൈ ചെയ്തു വരും. ഇന്റഗ്രേഷൻ ചെയ്യാനെങ്കിൽ ഡിവൈഡ് ചെയ്തു വരും. ഓക്കേ, ഇനി നമ്മുടെ പോയിന്റ്സ് ഇടാം. x ഉള്ളത് 0 യും x ഉള്ളത് 0 യും y ഉള്ളത് b. y സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനില്ല, സോ x ന്റെ മാത്രം കൊടുത്തു, which gives minus b by a എന്ന് കേട്ടോ. സോ ഡിവൈഡ് ബൈ x ന്റെ വാല്യൂ minus b by a. ഇനി നമ്മുടെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇക്വേഷൻ ഓഫ് ടാൻജന്റ്, ഇക്വേഷൻ ഓഫ് ടാൻജന്റ് ഈസ് y minus y1 is equal to dy by dx into x minus x1. okay, so x1 and y1 ullarthu points idana. y1 da value ethra irunu? y1 da value b aanu, x1 ullarthu 0. so b equal to dy by dx minus b by a into x minus 0. clear aanallo. so y minus b is equal to minus minus bx by a ಅಂತ. okay, ಇದನ್ನ ನಮಗೆ just simplification ചെയ്തു നമ്മുടെ ഫോർമുല ഏതാണ് കിട്ടുന്നത് നോക്കാം.
ओके नम्मुडे ഫോർമുല കിട്ടാൻ വേണ്ടി x ഉം y ഉം ഒരേ സൈഡിലാണ് വരുന്നത് സോ അതിനു വേണ്ടി ഈ ടേമിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം മൈനസ് b നെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം സോ y bx a is equal to b എന്ന് കിട്ടും ഓക്കേ ഇതില് ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ b നമുക്ക് ഈ ഫോംസ് കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ഫോംസിൽ വരുന്നത് x by a ആ ഒരു ഫോർമുല കണ്ടീഷൻ കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഈ സൈഡിൽ എല്ലാം 1 അതാണ് ബേസിക് ഈ സൈഡിൽ എല്ലാം 1 ആണ് വരുന്നത് സോ ആ സൈഡിൽ 1 കിട്ടാൻ വേണ്ടി b വെച്ച് ഡിവൈഡ് ചെയ്യണം അല്ലേ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യണം b വെച്ച് സോ ഫുൾ ഇക്വേഷനെ b വെച്ച് ഡിവൈഡ് ചെയ്യും ഇവിടെ b വെച്ച് ഡിവൈഡ് ചെയ്ത് എടുക്കുമ്പോഴേക്കും x by a എന്നിട്ട് ഇവിടെ b വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ y by b is equal to 1 സോ നമുക്ക് ഓപ്ഷൻ നോക്കാം x by a plus y by b is equal to 1 കിട്ടുന്നത് ഏതാണ് x by a plus y by b is equal to 1 സോ ഓപ്ഷൻ a യിലാണ് കറക്റ്റ് ആയിട്ട് വരുന്നത് ക്ലിയർ ആണല്ലോ Next question, let g of x is equal to 2e, alangil log of x minus 1 if x less than or equal to 1. Second case, x greater than 1. Then the equation of normal namal nokkiya irunnu, y minus y1 is equal to minus 1 by dy by dx into x minus x1. Y is equal to g of x at the point 3 comma log 2. So 3 aavumba x inte value greater than or equal to 1. corresponding function y obviously So, डेरिवेटिव So in the item 1 by x minus 1 log x in the derivative 1 by x one. Clear on allo? Log x in the derivative 1 by x ini nammada points era x ullarthu 3 y ullarthu log 2 ayi so ivda x ne maatram value substitute cheyada edukkanullo so dy by dx is equal to 1 by 2 nittu ini nammada equation il substitute kiya y minus y1 is equal to dy by dx into x minus x1 So y minus y1, y1 ullarthu log 2 equal to dy by dx 1 by 2 into x minus x1 ullarthu 3 substitute here. Cross here edukkumbol 2 into y minus log 2 equal to x minus 3. So adathottu multiply ide edukkam simplification cheyumbodhekku endaanu namukku indine value kittunnathu nokkam. So namada equation of tangent alla equation of normal aanu so dy by dx inde negative reciprocal ezhudana njan ivide tangent inde equation aanu ezhudiya to minus 1 by dy by dx aanu normal equation varunathu so minus 1 by dy by dx inde reciprocal eduthittu negative edukana idinde reciprocal edukkumbo 2 kittu adinde negative edukkumbo minus 2 so minus 2 into x minus x1 x1 ullarthu 3 x1 ullarthu 3 idu 3m x1 value idu endana y1 value so namukku substitution cheya 3 aanu varunu 3 okay ini namukku idina simplification cheyumbo y minus log 2 is equal to minus 2x plus 6 ini namukku endana simplification cheythu nammada answer la endana kittunnu nokka माइनस लॉग टू अपर तो टर्म हो प्लस लॉग टू इतना ई साइड लोटे शिफ्ट है माइनस लॉग टू ना अपर तो साइड लोटे शिफ्ट है सो वाई प्लस टू एक्स इज इक्वल टू लॉग टू प्लस सिक्स है ना वाई प्लस टू एक्स इज इक्वल टू लॉग टू प्लस सिक्स सो ऑप्शन बी आना करेक्ट चाहिए तो है ना क्लियर आना ला ओके Next question होगा equation of tangent अर्थात मैंने यहाँ पे ये बो आंसर लाया ला नम्बर equation हमारे बोए normal equation समय तो minus one by dy by dx हम tangent के समय तो ना dy by dx होना so ये direct question है equation of tangent to the curve
tangent increasing decreasing questions so x1 y1 most cases change questions question patterns change ഇനി നമ്മൾ ഇതിന്റെ ഡെറിവേറ്റീവ് എടുക്കണം സോ x സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x മൈനസ് 2 ഇൻടു xy-യുടെ ഡെറിവേറ്റീവ് ചെയ്യുമ്പോൾ പ്രോഡക്റ്റ് റൂൾ സോ ഫസ്റ്റ് ഇൻടു y-യുടെ ഡെറിവേറ്റീവ് dy/dx പ്ലസ് സെക്കൻഡ് ഇൻടു x-ന്റെ ഡെറിവേറ്റീവ് 1 ഓക്കേ പ്ലസ് y സ്ക്വയർ y സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y പ്ലസ് 2x-ന്റെ 2 ഇൻടു 1 y ने ब्रेक की दर्ते dy by dx y ने ब्रेक की दर्ते dy by dx 2 into 1 plus वीडो y ने डेरिवेटिव इन्दा ना y ने डेरिवेटिव is dy by dx plus y ने डेरिवेटिव dy by dx minus 6 6 ने डेरिवेटिव 0 आन सो इधर ना हमको कितना required condition दिल्ली dy by dx मात्रा मुझे साइड ले बात करके पर तोटे shift ही रहेगा सो 2x minus 2x dy by dx minus 2x dy by dx minus plus minus of minus 2y plus 2y dy by dx plus 2 dy by dx plus dy by dx equal to 0 ഇതാണ് നമുക്ക് കിട്ടുന്നത് ഇതില് സിംപ്ലിഫിക്കേഷൻ ചെയ്യാനുള്ള വാല്യൂസ് വെച്ചിട്ട് നമുക്ക് നോക്കാം dy by dx മാത്രം ഒരു സൈഡും ബാക്കിയൊക്കെ അപ്പുറത്തോട്ടും ഷിഫ്റ്റ് ചെയ്യാം സോ ഇതില് ഇത്രയും dy by dx ന്റെ ടേംസ് ആണ് ഉള്ളത് ഇതിനെ dy by dx കോമൺ എടുക്കുകയാണെങ്കിൽ ബാക്കി 1 plus 2y minus 2x എന്നിട്ട് ഓക്കേ ഇനി ബാക്കി ടേംസ് ഒക്കെ അപ്പുറത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാം minus 2y അപ്പുറത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ plus 2y plus 2x അപ്പുറത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ minus 2x plus 2 അപ്പുറത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ minus 2 ഓക്കേ ഇനി നമുക്ക് ഇതിനെ ക്രോസ് ചെയ്ത് എടുക്കാം സോ dy by dx is equal to 2y minus 2x minus 2 by 1 plus 2y minus 2x ഇതാണ് നമ്മുടെ dy by dx ന്റെ ഇക്വേഷൻ ഇതാ dy by dx at 2 comma 2 ആണ് സോ x ഉള്ളടത്തും 2 y ഉള്ളടത്തും 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം സോ x ഉള്ളടത്തും 2 y ഉള്ളടത്തും 2 dy by dx at 2 comma 2 minus 2 minus 2 by 1 which is minus 2 okay clear ana ini namaku equation ezhudana equation ezhuda vendi y minus y1 equal to dy by dx into x minus x1 x1 y1 2 2 ayirunnu dy by dx inde value minus 2 aanu so substitute cheyva minus 2 into x minus 2 y minus 2 is equal to agathotu multiply bo minus 2x minus minus plus 4 ini y minus 2 so y minus 2x apparthotu shift cheyva plus 2x 4 minus 2 apparthotu shift cheyva plus 2 so 4 plus 2 that is 6 anadum options il edana correct varane nokka so nammade 2x plus y plus 6 apparthotu shift cheyva minus 6 because ee side la ellam zero varunayana nammade option illa so 2x plus y minus 6 2x plus y minus 6 option a ana correct aayittu varana clear analo option a okay so ini namukku next question nokka next question distance between the origin and normal to the curve y is equal to e raised to 2x plus x square at x equal to 0 so distance between origin and normal or nammalulla distance aanu so origin ana 0 0 normal equation namukku ariyathilla okay normal vera curve inte normal aanu aa curve inte equation thannittundu so idammalulla distance ekkan first nammal ee or condition adhaayathu normal equation ezhuthan povaanu so normal equation ezhuthan vendi aadya derivative ekkan idinte derivative so y is equal to e raised to 2x plus x square derivative edukumbol dy by dx is equal to e raised to 2x into the e raised to 2x thaniyana into x inde kooda endano adu product cheyidana so 2 plus x square derivative 2x
y ने derivative എടുക്കുമ്പോൾ മാത്രമാണ് dy by dx ഇടണം ഓക്കേ വേറെ ഒരിടത്തും dy by dx ഇടേണ്ട ആവശ്യമില്ല ഇനി x ഉള്ളത് 0 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക സോ x ഉള്ളത് 0 ഇടുന്ന സമയത്ത് നമ്മുടെ ആൻസർ വന്നിട്ട് 2 ആണ് കേട്ടോ ബിക്കോസ് e raised to 0 1 ആണ് സോ 1 into 2 2 plus 0 that gives 2 ആണ് കേട്ടോ so dy by dx ഇടാലി 2 ആണ് കേട്ടി ഇനി y minus y1 is equal to നമ്മുടെ നോർമൽ ആണ് സോ minus 1 by dy by dx into x minus x1 ഓക്കേ സോ x ഉള്ളത് 0 y ന്റെ വാല്യൂ അറിയില്ല y ന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ ചെയ്യണം ഒരു കോർഡിനേറ്റ് തന്നിട്ടുള്ളെങ്കിൽ മറ്റേത് കണ്ടുപിടിക്കാൻ ആ ഇക്വേഷനിൽ ഒറിജിനൽ ഇക്വേഷനിൽ x ഉള്ളത് വാല്യൂ ഇടാ സോ y is equal to e raised to 0 plus x square 0 square e raised to 0 1 ആണ് സോ y is equal to 1 ആണ് ട്ട് x0 y1 ഇതാണ് നമ്മുടെ പോയിന്റ്സ് x0 y1 ഓക്കേ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്തു ഇനി നമ്മുടെ വാല്യൂ ഇത് സോൾവ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും നോക്കാം minus x by 2 ഇതിനെ ക്രോസ് ചെയ്യുമ്പോൾ 2y minus 2 രണ്ടിനും 2 മൾട്ടിപ്ലൈ ചെയ്തു കൊടുത്തു equal to minus x 2y minus 2 is equal to minus x ആണ് നമ്മുടെ റിക്വയർഡ് ഇക്വേഷൻ ആയിട്ട് കിട്ടിയത് 2y minus 2 is equal to minus 6. ഇനി നമുക്കറിയാം ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എടുക്കാം ഡിസ്റ്റൻസ് ഫോർമുലയിൽ നമ്മൾ പഠിച്ചായിരുന്നു 0 0 മുതൽ നമ്മുടെ ലൈൻ ഇക്വേഷൻ സോ ലൈൻ ഇക്വേഷൻ 2y minus 2 is equal to minus 6. 2y minus 2 is equal to minus 6. ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എടുക്കാം distance is equal to modulus of ax1 plus by1 plus c by root of a square plus b square ഇതാണ് distance formula അതില് നമ്മുടെ equation ഉള്ളടുത്ത് x ഉം y ഉം ഉള്ളടുത്ത് coordinates ഇട്ടു കൊടുക്കണം സോ coordinates ഇട്ടു കൊടുക്കുന്ന സമയത്ത് ഇതും 0 2 into 0 plus 0 x ഉം y ഉം ഉള്ളടുത്ത് 0 by root of a square a സ്ക്വയർ ആകുമ്പോൾ നമ്മുടെ എന്താണ് എക്സിന്റെ കോഎഫിഷ്യൻ അതായത് 1 അതിന്റെ സ്ക്വയർ ബി സ്ക്വയർ ആകുമ്പോൾ വൈയുടെ കോഎഫിഷ്യന്റിന്റെ സ്ക്വയർ ക്ലിയർ ആണല്ലോ സോ ഇത് ചെയ്തു വരുമ്പോൾ മൈനസ് 2 നെ മോഡുലസിനെ പുറത്തെടുക്കണം ബിക്കോസ് ഡിസ്റ്റൻസ് എപ്പോഴും എന്തായിരിക്കും പോസിറ്റീവ് ബൈ റൂട്ട് ഓഫ് 1 ഇന്റെ സ്ക്വയർ 1 2 ഇന്റെ സ്ക്വയർ 4 സോ ആൻസർ വിൽ ബി 2 ബൈ റൂട്ട് 5 എന്ന് കിട്ടും ക്ലിയർ ആണല്ലോ 2 by root 5. So option C ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത് 2 by root 5. Clear ആണ് നമുക്ക് next question നോക്കാം. So next question a point on the curve x square plus y square equal to a square at which the tangent is parallel to x axis. So tangent parallel to x axis ആണ് ഇതിലെ main point. ഇത് വെച്ചിട്ട് എങ്ങനെ ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. So parallel to x axis ഇന്റെ കണ്ടീഷൻ ആണ് എടുക്കുന്നെങ്കിൽ നമ്മുടെ dy by dx equal to 0 ആണ് നമുക്ക് വരുന്ന റിക്വയർഡ് കണ്ടീഷൻ ഈ ഒരു കേസിൽ നമ്മൾ എന്താണ് ഇതിന്റെ ഡെറിവേറ്റീവ് എടുക്കുക x സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x y സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y y നെ ബ്രേക്ക് ചെയ്യുന്നിടത്ത് dy by dx a സ്ക്വയറിന് x ഉം ഇല്ല y ഉം ഇല്ല സോ ഡെറിവേറ്റീവ് വിൽ ബി 0 ഇനി dy by dx ഉള്ളത് 0 എടുക്കുമ്പോൾ 2x is equal to 0 അല്ലെങ്കിൽ x ഉം 0 കിട്ടും ഓക്കെ ഇതാണ് നമ്മുടെ കണ്ടീഷൻ at which the tangent is parallel to x axis so നമ്മുടെ x ന്റെ വാല്യൂ 0 കിട്ടി കിട്ടി x ന്റെ വാല്യൂ എടുത്തിട്ട് കർവിന്റെ ഇക്വേഷൻ എടുമ്പോൾ y കിട്ടും ഞാൻ പറഞ്ഞു ഒരു പോയിന്റ് കിട്ടിയാൽ മറ്റു കണ്ടുപിടിക്കാൻ വേണ്ടി കർവിന്റെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എടുത്താൽ മതി സോ അതില് x ഉള്ളടുത്ത് 0 ഇടാം സോ എങ്കിൽ y സ്ക്വയർ is equal to a സ്ക്വയർ നമുക്ക് പറയുന്നു y യുടെ വാല്യൂ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0 ആണ് സോ y is equal to a എടുക്കും സോ y equal to a x 0 y a So, x0 y a ആകുമ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത് അഞ്ച് ഓപ്ഷൻസ് ഉള്ളതാണ് കീമിന് പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഓക്കെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം സ്ട്രെയിറ്റ് ലൈൻ പാരലൽ ടു ദ ലൈൻ 2x മൈനസ് y പ്ലസ് 5 ഈസ് ഈക്വൽ ടു 0 ഈസ് ഓൾസോ ടാൻജന്റ് ടു ദ കർവ് y സ്ക്വയർ ഈസ് ഈക്വൽ ടു 4x പ്ലസ് 5 ദെൻ ദ പോയിന്റ് ഓഫ് കോൺടാക്ട് ഈസ് സോ ഇതിൽ പറയുന്നത് The straight line parallel to ഈ ഒരു ലൈനിന് പാരലൽ ആയിട്ടുള്ള ഒരു ലൈൻ ഈ ഒരു ലൈനിന് പാരലൽ ആയിട്ടുള്ള ലൈൻ നമ്മുടെ കർവ് ഒരു കർവ് ഉണ്ട് ആ കർവിന് ടാൻജന്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് സോ വൈ സ്ക്വയർ ഈക്വൽ ടു ഫോർ എക്സ് പ്ലസ് ഫൈവ് ഈ ലൈനിന് പാരലൽ ആയിട്ടുള്ള ലൈനിന്റെ ഇക്വേഷൻ എഴുതാൻ എല്ലാവർക്കും അറിയാം
ax plus by plus c is equal to 0 ആണെങ്കിൽ അതിന്റെ parallel line equation എഴുതുമ്പോൾ constant മാത്രം മാറും. So 5 വന്നിട്ട് c1 ആയിട്ട് കൊടുക്കണം. Next നമ്മുടെ tangent ന്റെ equation എഴുതണം. Tangent ന്റെ equation എഴുതാൻ വേണ്ടി നമുക്ക് next condition എടുക്കണം. അതായത് നമുക്ക് ഈ ഒരു കേസ് കാണുമ്പോഴേ അറിയാൻ പറ്റും ഈ രണ്ട് ഇക്വേഷൻസ് കൂടി സോൾവ് ചെയ്യുന്ന സമയത്ത് പോയിന്റ് ഓഫ് കോൺടാക്ട് ഒരു ചോദിച്ചിരുന്ന പോയിന്റ് ഓഫ് കോൺടാക്ട് സോ രണ്ട് ഇക്വേഷനും കൂടി സോൾവ് ചെയ്ത് എടുക്കണം രണ്ട് ഇക്വേഷനും കൂടി സോൾവ് ചെയ്യാൻ വേണ്ടി ഈ രണ്ട് കർവ്സിന്റെ ഇക്വേഷനും കൂടി സോൾവ് ചെയ്ത് എടുക്കണം സോ രണ്ട് ഇക്വേഷനും കൂടി സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ എക്സും വൈയുടെ പോയിന്റ് ഓഫ് കോൺടാക്ട് കിട്ടും അതിനുവേണ്ടി സിയുടെ വാല്യൂ കണ്ടുപിടിക്കണം അപ്പൊ സിയുടെ വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കാം സ്ട്രൈറ്റ് ലൈൻ പാരലൽ ടു ദ ലൈൻ is also tangent to the curve nu maatre parayittullu appo namakku actually condition arya nammude tangent in equation vannite y minus y1 is equal to dy by dx into x minus x1 okay adu namakku arya ini namakku ee equation de slope kandupidikkam slope kandupidikkunna samayathu namakku endana kittunne y square is equal to 4x plus 5 indinte slope edukkumbol y square ने derivative 2y, y ने break इधर तो dy by dx equal to 4 into x ने derivative 1, 5 ने derivative 5 ले x मिला, y मिला, so derivative will be 0. So इधरे dy by dx is equal to इधर एक तो cross ही देखो तो एक 4 by 2y अलग है 2 by y ने तो, so dy by dx ने आयु 2 by y ने तो. इन्हें नाम का इधर ने dy by dx अर्न लोड किया, अलग. इधर ने dy by dx अर्न लोड किया. So if we divide by dx over 2x minus y plus c1 is equal to 0 divide by dx over or line equation x plus by plus c equal to 0 anengil like ayinde slope allengil like divide by dx slope allengil like divide by dx edukkunna samayathu minus of a by b aanu minus of a by b and x inde coefficient negative edukkanam b inde coefficient adu pole edukkanam so answer will be 2 okay just render slopes are same alle ipo rendu kuda equate cheyam rendu kuda equate cheyda samayathu nammude y ide value 1 aanu irukku kitti y ide value eduthe edengilum equation il substitute cheyad edukkunna samayathu x inde value irukku so point of intersection kandupidikkan vendi nammude y square il substitute cheyam y square is equal to 4x plus 5 y square is equal to 4x plus 5 adile x namukku y ide value aanu kittiya y 1 aanu kittiyathu so substitute cheythu edukkam 1 minus 5 is equal to 4x minus 4 is equal to 4x x is equal to minus 1 so y 1 x minus 1 aanu nammada point of contact so option b aanu correct aayittu varune onnu kooda njan idu full explain cheyyam namukku oru line parallel aayittu line equation aanu vendu so adinu vendi parallel line equation eluthi constant मात्र मारी मेरे आदि ने slope इधर minus a by b ए दी next ये नम्बर curve इन्हें slope ए दी अदन नम्बर इन्हें नम्बर slope of the tangent इन्हें दम same आनला so our condition इधर टेंडर वाले equate इधर तो y इटी किट्टे y इधर curve इन्हें equation line इट्टा लम satisfying curve इट्टा लम satisfying शे line ले हमका c नाने constant होना आधार मुड़ा तो ते curve इधर okay clear आना next question होगा So next question, the value of c in 0,2 satisfying the mean value theorem for the function f of x is equal to x into x minus 1 the whole square for x element of 0,2 is equal to 5 options undu 5 ledaanu check kiyam so the mean value theoreminte condition aanu so mean value theoreminte നിങ്ങൾക്ക് അറിയാം എന്താണ് ഇക്വേഷൻ വരുന്നതെന്ന് സോ മീൻ വാല്യൂ തിയറത്തിന്റെ കണ്ടീഷൻ ആണ് എഴുതിയിരിക്കുന്നത് f' c is equal to f of b minus f of a by b minus a ഇതാണ് മീൻ വാല്യൂ തിയറത്തിന്റെ കണ്ടീഷൻ അതിനുവേണ്ടി ആദ്യമേ f' of c ആണ് ഈ സൈഡിൽ f' of x കണ്ടുപിടിക്കാം ബിക്കോസ് നമുക്ക് അതാണ് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ പ്രോഡക്റ്റ് റൂൾ ആണ് ദി ഫസ്റ്റ് ഇൻ ദി സെക്കൻഡ് സോ ഫസ്റ്റ് ഇൻടു ഡെറിവേറ്റീവ് ഓഫ് സെക്കൻഡ് പ്ലസ് സെക്കൻഡ് ഇൻടു derivative of first x inde derivative 1 x x minus 1 the whole square anengil 2 into x minus 1 idana derivatives eduthathu idu second inde derivative idu first inde derivative clear ana idina namukku simplify edukka because avaru choichirikkuna question le value of c kandupidikkanam value of c kandupidikkanam ee formula f dash of 0 kodukkanam so f dash sorry f dash of c kodukkanam f dash of c kodukkan vendi aadhyam idina simplify aanu
2x anatam 2x into x minus 1 plus a plus b the whole square a square minus 2ab plus b square then agathotu multiply ayumbo 2x square minus 2x plus x square minus 2x plus 1 idana nammada condition varunathu then simplify edukkumbo ethra aitam 3x square minus 4x plus 1 okay ini f dash of c ela f dash of x aanu idu so x anadhu c itta replace cheyda mari nete ivda answer ela ithre namukku vanna 3c square minus 4c plus 1 okay next a b identify so nammada ee value aanu a idaanu b kittana c 0 ikkum 2 inum edakku varanam engi mean value theorem satisfied aanu aanu parayunnathu ऑलरेडी नमुक मीन वैल्यू थ्योरम सैटिस्फाई ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് സോ അത് ചെക്ക് ചെയ്യേണ്ട അതിനെ സി മാത്രം കണ്ടുപിടിച്ചാൽ മതി ഓക്കേ സോ അതിനു വേണ്ടി നമ്മൾ എയും ബി യുടെ എഫ് ഓഫ് എയും എഫ് ഓഫ് ബി യും വേണം സോ എഫ് ഓഫ് എ ആവുമ്പോൾ എ ഉള്ളത് 0 ഇടുമ്പോൾ ഈ ഇക്വേഷൻ 0 ആയിപ്പോ ബി ഉള്ളത് 2 ഇടുക അതായത് എക്സ് ഉള്ളത് 2 ഇടുക ബി യുടെ വാല്യൂ സോ എങ്കിൽ 2 ഇൻടു 2 ഇൻടു 2 മൈനസ് 1 ദ ഹോൾ സ്ക്വയർ വിച്ച് ഈസ് 2 ഇൻടു 1 2 ആണട്ടോ ഓക്കേ a യുടെ വാല്യൂ 0 b യുടെ വാല്യൂ 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു കൊടുക്കാം f of b എത്രയാണ് കിട്ടിയത് 2 അല്ലേ f of b എത്രയാണ് 2 സോ 2 മൈനസ് f of a എത്ര കിട്ടിയാ 0 0 by b minus a സോ b minus a ആവുമ്പോൾ 2 minus 1 സോ എന്താണ് b minus a ആവുമ്പോൾ 2 minus a യുടെ വാല്യൂ 0 സോ 2 minus 0 എന്നിട്ടോ മംഗളെ f of b minus f of a ല് 2 minus നമുക്ക് എത്ര കിട്ടിയത് 2 minus 0 അതും 2 minus 0 ആണ് താഴെ 2 minus 0 ഓക്കേ രണ്ടും സെയിം ആണ് ട്ടോ രണ്ടും സെയിം ആവുമ്പോൾ ക്യാൻസൽ ചെയ്ത് പോവും which is equal to 1 ആണ്ട്ട സോ 3c square minus 4c plus 1 equal to 1 ദീന നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് 1 ക്യാൻസൽ ചെയ്യും സോ c കോമൺ എടുക്കാം c കോമൺ എടുത്താൽ 3c minus 4 equal to 0 either c equal to 0 c 0 വരാൻ പാടില്ല because ओपन इंटरवल 0,2 0 इंक्लूड नेक्स्ट कंडीशन इतने इक्वल टू 0 3c minus 4 equal to 0 3c is equal to minus 4 upper term plus 4 so c is equal to 4 by 3 4 by 3 0 ikkum 2 inum edakku analyze cheyyana so answer will be option b 4 by 3 clear aanu so mean value theorem eduthu adile f dash of x kandu pidichittu x ullathu c ida aim b kandu pidikka f dash ile f of aim f of b ida substitute cheythu solve cheyyu question hoga increasing decreasing the questions are if f of x is equal to 3x raised to 4 plus 4x cube minus 12x square plus 12 then f of x is increasing ano decreasing ano ഏത് ഇന്റർവെൽസ് ലാണ് increasing decreasing ഇങ്ങനത്തെ question ആണ് ഈ ചോദിച്ചിരിക്കുന്നത് അഞ്ച് ഓപ്ഷൻസ് ഉണ്ട് പ്രീവിയസ് സ്കീമിന് ചോദിച്ചിട്ടുള്ള question ആണ് so first നമ്മൾ എന്ത് കണ്ടുപിടിക്കും f dash of x കണ്ടുപിടിക്കും 3 ഒരു കോൺസ്റ്റന്റ് ആണ് x raised to 4 ന്റെ ഡെറിവേറ്റീവ് 4x cube 4x cube next plus 4 into x cube ന്റെ ഡെറിവേറ്റീവ് 3x square minus 12 into x square 2x plus 12 0 okay ഇനി നമുക്ക് ഇതിന്ന് കോമൺ എടുക്കാം എല്ലാത്തിലും 12 കോമൺ എടുക്കാനുണ്ട് 12 കോമൺ എടുക്കാം x square x x cube മൂന്നിനും ലീസ്റ്റ് പവർ ആയ x എടുക്കാം x cube x square x എന്തെടുക്കാം x ഇനി അടുത്തുള്ള ടേംസ് എഴുതാം x സ്ക്വയർ കിട്ടും പ്ലസ് ഇവിടെ ഒരു x കിട്ടും ഇവിടെ മൈനസ് 2 കിട്ടും ഓക്കേ സോ നമ്മൾ കോമൺ എടുത്തതിനു ശേഷം അടുത്തുള്ള ടേംസ് എഴുതാം ഓക്കേ ക്ലിയർ ആണ് ഇനി ഇതിനെ ഇക്വേറ്റഡ് ടു 0 എടുത്ത് f dash of x equal to 0 എടുക്കണം എന്നിട്ട് ക്രിട്ടിക്കൽ പോയിന്റ്സ് കണ്ടുപിടിക്കണം സോ 12 into 12 either ഈ വാല്യൂ ഈക്വൽ ടു 0 വരുമ്പോൾ ഈ ടേം ഈക്വൽ ടു 0 വരികയാണെങ്കിൽ നമുക്ക് പ്രോഡക്റ്റ് അല്ലേ അപ്പോൾ p ഇൻടു q ഈക്വൽ ടു 0 എന്ന് പറഞ്ഞാൽ ഏദർ p ഈക്വൽ ടു 0 അല്ലെങ്കിൽ q ഈക്വൽ ടു 0 എങ്കിൽ ഫസ്റ്റ് 12x ഈക്വൽ ടു 0 x ഈക്വൽ ടു 0 എന്ന് എടുക്കാം നെക്സ്റ്റ് x സ്ക്വയർ പ്ലസ് x മൈനസ് 2 ഈക്വൽ ടു 0 എടുത്തു കഴിഞ്ഞാൽ x ന്റെ വാല്യൂ ഒന്നുകിൽ സം പ്രോഡക്റ്റ് വെച്ച് സ്പ്ലിറ്റ് ചെയ്യാ ഇല്ലെങ്കിൽ നമുക്ക് quadratic equation minus b plus or minus it is split ചെയ്ത് values കണ്ടുപിടിക്കുക so ഇവിടെ ചെയ്തു വരുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നത് x plus 1 into x minus 2 ആണ് okay so അതിനെ ചെയ്യുമ്പോൾ x equal to minus
x equal to minus 1 next x equal to 2 ആണ് വന്നത് ഓക്കേ സോറി നമ്മൾ തിരിഞ്ഞു വരാം തിരിഞ്ഞു വന്ന വാല്യൂ അതായത് x സ്ക്വയർ സോറി x സ്ക്വയർ പ്ലസ് 2x മൈനസ് x മൈനസ് 2 equal to ആണ് 0 കോമൺ എടുക്കുമ്പോൾ x into x plus 2 minus 1 into x plus 2 സോ ഇത് x minus 1 equal to 0 അല്ലെങ്കിൽ x equal to what x plus 2 equal to 0 അല്ലെങ്കിൽ x equal to minus 2 സോ നമ്മുടെ നമ്പർ ലൈനിൽ ഈ പോയിന്റ്സ് എടുത്ത് പ്ലോട്ട് ചെയ്യാം സോ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ f dash of x കണ്ടുപിടിച്ചു ഈക്വൽ ടു 0 കണ്ടുപിടിച്ചു ക്രിട്ടിക്കൽ പോയിന്റ്സ് കണ്ടുപിടിച്ചു അതിനെ ഓർഡറിൽ നമ്പർ ലൈനിൽ എടുത്ത് കാണിക്കാം 0 1 മൈനസ് ഇൻഫിനിറ്റി മുതൽ ഇൻഫിനിറ്റി ഇവിടെ നേരെങ്കിലും വാല്യൂ ഇവിടെ നേരെങ്കിലും ഇവിടെ നേരെങ്കിലും ഇവിടെ നേരെങ്കിലും വാല്യൂ എടുത്ത് നമ്മുടെ എന്തിലിടാം f dash of x ൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം സോ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒറ്റ വാല്യൂ ഇട്ട് കാണിച്ചു തരാം x equal to 1 minus 2 0 ക്കും ഇടയ്ക്ക് x equal to minus 1 വാല്യൂ എടുത്തു x equal to minus 1 എന്നിട്ട് f dash of x ൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ് f dash of x സോ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 12 into minus 1 minus 1 square plus minus 1 minus 2 ഇതാണ് നമുക്ക് കിട്ടുന്നത് ഓക്കെ സോ മൈനസ് 12 ഇൻറ്റു മൈനസ് 1 ഇനെ സ്ക്വയർ ചെയ്യുമ്പോഴത്തേക്കും എന്ത് കിട്ടും ഇറ്റ് ഈസ് പ്ലസ് 1 ഓക്കെ പ്ലസ് 1 പിന്നെ മൈനസ് 1 മൈനസ് 2 സോ ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് മൈനസ് 12 ഇൻറ്റു മൈനസ് 2 വിച്ച് ഗീവ്സ് പോസിറ്റീവ് ആണ് കിട്ടും ഇത് കിട്ടും പോസിറ്റീവ് സോ നമുക്ക് ഇവിടെ എന്താണ് കിട്ടിയത് ഫസ്റ്റ് ഈ വാല്യൂ എടുത്തപ്പോൾ പോസിറ്റീവ് കിട്ടി എന്താണോ ആൻസറിലെ സൈൻ കിട്ടുന്നത് അതെടുത്ത് ഇവിടെ മാർക്ക് ചെയ്യണം അതെടുത്ത് നമ്മുടെ നമ്പർ ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം ക്ലിയർ ആണല്ലോ സോ എന്താണോ നമുക്ക് അതിൽ കിട്ടുന്നത് അത് നമ്പർ ലൈനിൽ മാർക്ക് ചെയ്യുക അതേപോലെ ഓട്ടോമാറ്റിക്കലി മാർക്ക് ചെയ്തു ഇവിടെ നെഗറ്റീവ് വരും ഇവിടെ നെഗറ്റീവ് വരും ഇവിടെ പോസിറ്റീവ് കിട്ടും ഇതിന്റെ ഇടയിൽ നിന്ന് ഏതെങ്കിലും വാല്യൂ എടുത്ത് എഫ് ഡാഷ് ഓഫ് എക്സിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ഇൻക്രീസിംഗ് വരുന്നത് മൈനസ് 2,0 ആൻഡ് 1,∞ ആണ് ഡിക്രീസിംഗ് വരുന്നത് ഇത് ഇൻക്രീസിംഗിന്റെ കേസ് ഇനി ഡിക്രീസിംഗ് ആണെങ്കിൽ ഇവിടെ മൈനസ് ഇൻഫിനിറ്റി മൈനസ് 2 ആൻഡ് എന്താണ് 0,1 ഇൻക്രീസിംഗും ഡിക്രീസിംഗ് എവിടേക്കാണോ പോസിറ്റീവ് വരുന്നത് അവിടെ ഇൻക്രീസിംഗ് നെഗറ്റീവ് വരുന്നിടത്ത് ഡിക്രീസിംഗ് സോ നമുക്ക് ഇതിൽ ഏത് ഓപ്ഷൻ വേണം കറക്റ്റ് നോക്കാം ഇതിൽ വന്നിട്ട് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത് ഓക്കെ സോ അത് അത് മാത്രമാണ് നമ്മുടെ കറക്റ്റ് ഓപ്ഷൻസിൽ വരുന്നത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി ക്ലിയർ ആണ് സോ ഇൻക്രീസിംഗ് ഡിക്രീസിംഗിന്റെ ക്വസ്റ്റ്യൻ ചെയ്യാൻ എഫ് ഡാഷ് ഓഫ് എക്സ് കണ്ടുപിടിക്കുക ഇക്വേറ്റഡ് ടു 0 കണ്ടുപിടിക്കുക ക്രിട്ടിക്കൽ പോയിന്റ്സ് നമ്പർ ലൈനിൽ മാർക്ക് ചെയ്യുക അതിൽ നിന്ന് എടുക്ക ഏതെങ്കിലും വാല്യൂസ് എടുത്ത് എഫ് ഡാഷ് ഓഫ് എക്സിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക പോസിറ്റീവ് ആണെങ്കിൽ ഇൻക്രീസിംഗ് നെഗറ്റീവ് ആണെങ്കിൽ ഡിക്രീസിംഗ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു ലോഗ് ഓഫ് 1 പ്ലസ് എക്സ് മൈനസ് 2x ബൈ 2 പ്ലസ് എക്സ് ഇസ് ഇൻക്രീസിംഗ് ആണ് ഓൾറെഡി ഇൻക്രീസിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഏത് ഇന്റർവെല്ലാണ് ഇൻക്രീസിംഗ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് ഓക്കെ സോ ഫസ്റ്റ് സ്റ്റെപ്പ് എഫ് ഡാഷ് ഓഫ് എക്സ് കണ്ടുപിടിക്കാം ലോഗ് ഓഫ് 1 പ്ലസ് എക്സ് ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് 1 ബൈ എക്സ് ലോഗ് ഓഫ് 1 ബൈ ലോഗ് ഓഫ് 1 പ്ലസ് എക്സ് ആണെങ്കിൽ 1 ബൈ 1 പ്ലസ് എക്സ് മൈനസ് ഇവിടെ കോഷ്യന്റ് റൂൾ ആണ് സോ ഫേസ്റ്റ് സെക്കൻഡ് ഫേസ്റ്റ് താഴത്തെ ഇൻറ്റു മുകളിലത്തേന്റെ ഡെറിവേറ്റീവ് താഴത്തെ ഇൻറ്റു മുകളിലത്തേന്റെ ഡെറിവേറ്റീവ് 2+x ഇൻറ്റു എത്ര വരും 2x ഡെറിവേറ്റീവ് 2x ഡെറിവേറ്റീവ് 1 മൈനസ് മുകളിലത്തെ ഇൻറ്റു താഴത്തെ ഡെറിവേറ്റീവ് 2 ഡെറിവേറ്റീവ് 0 x ഡെറിവേറ്റീവ് 1 ബൈ താഴത്തെ ഹോൾ സ്ക്വയർ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് ഇതിനെ സിംപ്ലിഫൈ ചെയ്തെടുക്കാം സോ നമുക്ക് സിംപ്ലിഫൈ ചെയ്തെടുക്കാം 1 by 1+x മൈനസ് ഇതകത്ത് മൾട്ടിപ്ലൈ ആണ് സോ 4+2x മൈനസ് 2x എന്നിട്ട് ബൈ 2+x ദ ഹോൾ സ്ക്വയർ സോ ഇത് രണ്ടും ക്യാൻസൽ ചെയ്തു പോവും പിന്നെ നമുക്ക് എൽസി എടുക്കാം ഇതിനിങ്ങോട്ടും മൾട്ടിപ്ലൈ ആണ് സോ 2+x ദ ഹോൾ സ്ക്വയർ മൈനസ് 4 × 1+x ബൈ 1+x × 2+x ദ ഹോൾ സ്ക്വയർ ഇതാണ് നമുക്ക് കിട്ടുന്ന ഫൈനൽ വാല്യൂ ഇതിനെ വീണ്ടും സിംപ്ലിഫൈ ആ ഓക്കെ ഇതിനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ a+b ദ ഹോൾ സ്ക്വയർ a² + 2ab + b² ഇതകത്ത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ -4 − 4x ബൈ 1+x × 2+x ദ ഹോൾ സ്ക്വയർ ഓക്കെ സോ ഇത് രണ്ടും ക്യാൻസൽ ആയി പോകും ഇത് രണ്ടും പോവും ബാക്കി x² by 1+x × 2+x ദ ഹോൾ സ്ക്വയർ സോ നമ്മൾ ഫസ്റ്റ് ഡെറിവേറ്റീവ് കണ്ടുപിടിക്കും ഡെറിവേറ്റീവിനെ ഇക്വേറ്റഡ് ടു 0 കൊടുക്കും
f dash of x equal to 0 irukku so x square by 1 plus x into 2 plus x the whole square equal to 0 irukku so equated to 0 aanu nammude critical points undu okay pakshe ivide directly increasing decreasing aanengil nammal greater than 0 kodutha mari direct aanu choikkana increasing aanengil angane kodukka namukku ariya idu positive value because square functions positive aayirikke so idu positive value aanu idum endana positive value square functions are always positive positive by positive positive so increasing kittanongil ella values um positive aayikana including e term idil square illa pakshe 1 plus x should be greater than 0 0 nammude ee full term 0 varan paadilla karanam ennu cheyina taala e by k formula denominator 0 aanu avu ee or condition le idil nammude negative vannu kaiyna positive by negative answer negative aayipo namakku positive kittanam so all terms um positive aayikana in x greater than minus 1 so minus 1 kaiyittulla values engi minus 1 comma infinity idana condition minus 1 comma infinity ingane cheyumbodhekke namakku all positive values ittu allengi increasing annu ittu clear aanallo x square evide vannalum allengi square function evide vannalum positive annu meaning next question okay function f of x is equal to 2x cube minus 15x square plus 36x plus 6 that's strictly increasing in the interval so increasing ed interval nu kandupidikkan vendi same method f dash of x kandupidikka derivative edka 2x cube 2 into 3x square minus 15 into 2x x square ന്റെ ഡെറിവേറ്റീവ് 2x plus 36 into x ന്റെ ഡെറിവേറ്റീവ് 1 6 ന്റെ ഡെറിവേറ്റീവ് 0 സോ നമ്മൾ പറയാം 2 into x cube ന്റെ ഡെറിവേറ്റീവ് 3x square minus 15 into x square ന്റെ 2x 36 into x ന്റെ ഡെറിവേറ്റീവ് 1 ഓക്കേ സോ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഇത് നമുക്ക് സിംപ്ലിഫൈ ആ സോ കോമൺ എടുക്കാനുണ്ടോ നോക്കാം 6 30 36 so, 6 table common so, 6 clear ആണല്ലോ സോ ഇതാണ് നമ്മുടെ reduced formula of equation 6 പുറത്ത് എടുക്കും ബാക്കി x സ്ക്വയർ 6 ഇതിനെ എടുത്താ പിന്നെ 6 into 5 ആണ് 30 അത് എഴുതി ഇടയ്ക്ക് മൈനസ് സൈന് നെക്സ്റ്റ് 36 എടുത്താ പിന്നെ 6 ഓക്കേ 6 into 6 36 ഈ ഫോർമാറ്റിൽ നമ്മൾ കോമൺ ആയിട്ട് എടുത്ത് ഇനി പറഞ്ഞിരിക്കുന്നത് ഡിക്രീസിംഗ് ആണ് ഡിക്രീസിംഗ് ഇത് പോസിറ്റീവ് ആണ് സോ പോസിറ്റീവ് ആണ് ഇതെങ്കിൽ ഇത് നെഗറ്റീവ് കിട്ടണം എങ്കിലേ പോസിറ്റീവ് ഇൻടു നെഗറ്റീവ് നെഗറ്റീവ് ഇട്ടോളൂ സോ ഈ വാല്യൂ നെഗറ്റീവ് ഇട്ടാൻ വേണ്ടി നമുക്ക് എന്ത് കൊടുക്കാം x square minus 5x plus 6 less than 0 നമുക്ക് ഇതിനെ വീണ്ടും നമ്മുടെ നേരത്തെ സം പ്രോഡക്റ്റ് വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം അല്ലെങ്കിൽ എന്താണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വെച്ച് സ്പ്ലിറ്റ് ചെയ്ത് നമ്മുടെ x ന്റെ വാല്യൂസ് കണ്ടുപിടിക്കണം സോ x into x minus 3 minus 2 into x minus 3 less than 0 സോ x minus 2 less than 0 അല്ലെങ്കിൽ x minus 3 less than 0 സോ x ന്റെ വാല്യൂ 2 നും 3 നും ഇടയ്ക്കായിരിക്കും ലൈ ചെയ്യണം x will be element of 2,3 ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഇനീക്വാളിറ്റിയിൽ എങ്ങനെയാണ് ഈ ഒരു കണ്ടീഷനിൽ നിന്ന് നമുക്ക് അതിനെ ഇന്റർവെൽസ് ആയിട്ട് എഴുതുന്നത് സോ 2,3 ആ രണ്ട് ഫാക്ടേഴ്സും ലെസ് ദാൻ 0 സോ 2 നും 3 നും ഇടയ്ക്കുള്ള വാല്യൂസ് ആയിരിക്കും വരുന്നത് ക്ലിയർ ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ മിനിമം വാല്യൂ ഓഫ് സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ഈസ് സോ അഞ്ച് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കീമിന് ചോദിക്കുന്നത് ഇൻക്രീസിംഗ് ഡിക്രീസിംഗിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ മിനിമം വാല്യൂസിന്റെ മാക്സിമം മിനിമം വാല്യൂവിന്റെ ക്വസ്റ്റ്യൻ എപ്പോഴും ആംഗുലർ ബേസ് ചെയ്തിട്ടായിരിക്കും മിക്ക കേസിലും ഞാൻ ഈ പറയുന്ന 90 to 95% കേസസ് ആണ് ഇങ്ങനെയാണ് വരുന്നത് അല്ലാത്ത കേസസും വരാം കാരണം ഇത് കീമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് പക്ഷെ ഇതിൽ ഈസി ആയിട്ടുള്ള മെത്തേഡ് ഉണ്ട് ബിക്കോസ് എന്തെന്ന് പറഞ്ഞാൽ സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ആണ് സോ നമുക്ക് എ സൈൻ എക്സ് പ്ലസ് ബി കോസ് എക്സ് ആണെങ്കിൽ ട്രിഗ്നോമെട്രി പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിന്റെ മിനിമം വാല്യൂ വന്നിട്ട് മൈനസ് ഓഫ് റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയറും മാക്സിമം വാല്യൂ വന്നിട്ട് എന്താണ് റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ ആണ് വരുന്നത് ഓക്കെ സോ ഇതിൽ നമുക്ക് മിനിമം മാത്രം മതി മിനിമം ആകുമ്പോൾ മൈനസ് റൂട്ട് ഓഫ് എ ആകുമ്പോൾ ഇവിടുത്തെ കോയിഫിഷ്യന്റ് 1 ഇവിടുത്തെ കോയിഫിഷ്യന്റ് എത്രയാണ് 1
So 1 square plus 1 square. അല്ലെങ്കിൽ നമുക്ക് സൈനും കോസും ഡയറക്റ്റ്ലി എന്തിലോട്ട് മാറ്റാൻ പറ്റും? നമ്മുടെ ഒറ്റ ഫോംസിലോട്ട് മാറ്റാൻ പറ്റും. അതിന്ന് വേണമെങ്കിലും എഴുതാം. പക്ഷേ ഇവിടെ നമുക്ക് ഡയറക്റ്റ് കിട്ടും. സോ എന്ത് കിട്ടും? മൈനസ് ഓഫ് റൂട്ട് 2 എന്ന് കിട്ടും. എന്ത് കിട്ടും? മൈനസ് ഓഫ് റൂട്ട് 2. സോ മിനിമം വാല്യൂ ഈസ് മൈനസ് റൂട്ട് 2. ക്ലിയർ ആണ്? a sin x plus b cos x ആണെങ്കിൽ മൈനസ് ഓഫ് റൂട്ട് ഓഫ് a സ്ക്വയർ plus b സ്ക്വയർ. a എന്ന് പറഞ്ഞാൽ സൈന്റെ ഫ്രണ്ടിലും b എന്ന് പറഞ്ഞാൽ കോസിന്റെ ഫ്രണ്ടിലും കിടക്കണം. സോ അത് രണ്ടും 1 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൈൻ റേസ് ടു 4x പ്ലസ് കോസ് റേസ് ടു 4x ലൈസ് ബിറ്റ്വീൻ. നാല് ഓപ്ഷൻസ് ഉണ്ട്, ഏതാണെന്ന് ചെക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്ക് ഷോർട്ട് കട്ട് ഉണ്ട്. എന്താണ് ഷോർട്ട് കട്ട് നോക്കാം. സോ സൈൻ റേസ് ടു 4 പ്ലസ് കോസ് റേസ് ടു 4x ആണെങ്കിൽ രണ്ടും 1/2 1നും ഇടയ്ക്കായിരിക്കും ലൈ ചെയ്യുന്നത്. സൈൻ റേസ് ടു 6x പ്ലസ് കോസ് റേസ് ടു 6x ആണെങ്കിൽ 1/4 വരെ, 1/4 മുതൽ 1 വരെ. സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് റേസ് ടു 4x ആണെങ്കിൽ 3/4 മുതൽ 1 വരെയുള്ള വരും. സോ ഇതിൽ സൈൻ റേസ് ടു 4 ആണ്, കോസ് റേസ് ടു 4 ആണ്. സോ 1/2 മുതൽ 1 വരെയുള്ള വാല്യൂസ് ആണ്. അതായത് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ. ഷോർട്ട് കട്ട് ആണ് നമ്മൾ യൂസ് ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ മാൻ ഓഫ് 2 മീറ്റർ ഹൈറ്റ് വാക്സ് അറ്റ് എ യൂണിഫോം സ്പീഡ് ഓഫ് 6 കിലോമീറ്റർ പെർ അവർ അവേ ഫ്രം എ ലാമ്പ് പോസ്റ്റ് ഓഫ് 6 മീറ്റർ ഹൈറ്റ്. ദ റേറ്റ് അറ്റ് വിച്ച് ദ ലെങ്ത് ഓഫ് ഹിസ് ഷാഡോ ഡിക്രീസസ്. എളുപ്പമാണ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ. ഇതിൽ നമുക്ക് ലാമ്പ് പോസ്റ്റ് അല്ലെങ്കിൽ വിൻഡോ ഇതിന്റെയൊക്കെ കേസസ് വരുന്ന സമയത്ത് ആദ്യമേ ഫിഗർ വരച്ച് നോക്കാം. അപ്പൊ ഇവിടെയാണ് മാൻ ഇപ്പൊ നിൽക്കുന്നത്. ഇത് ലാമ്പ് പോസ്റ്റ് ആണെന്ന് വിചാരിക്കാം. ഇത് ലാമ്പ് പോസ്റ്റ്, ഇത് മാനിന്റെ പൊസിഷൻ. മാനിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? 2 മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാനിന്റെ ഹൈറ്റ് 2 മീറ്റർ. ഓക്കെ, ക്ലിയർ ആണല്ലോ. സോ മാനിന്റെ ഹൈറ്റ് 2 മീറ്റർ ആണ്. ഇവിടെ നമുക്ക് പോയിന്റ്സ് കൊടുക്കാം, ഡിയും ഇ എന്നും കൊടുക്കാം. ഓക്കെ, ഇനി ലാമ്പ് പോസ്റ്റിൽ നിന്ന് മൂവ് ചെയ്യണം. വാക്സ് ആയിട്ട് യൂണിഫോം സ്പീഡ്. സോ എങ്കിൽ ഇത് ഞാൻ എക്സും ഇത് വൈയും കൊടുക്കാം. ഡി എക്സ് വിത്ത് റെസ്പെക്ട് ടു ഡി ടി ആണ് ഈ പറഞ്ഞിരിക്കുന്നത്, 6 കിലോമീറ്റർ പെർ അവർ. കാരണം ലാമ്പ് പോസ്റ്റിൽ നിന്ന് ഇവിടെ മൂവ് ചെയ്ത ചേഞ്ച്, എക്സിന്റെ ചേഞ്ച്, അതായത് ഡി എക്സ് ബൈ വിത്ത് റെസ്പെക്ട് ടു ടി പറഞ്ഞിരിക്കുന്നത് ഓൾറെഡി ഇവിടെ അവറിലായതുകൊണ്ട് വിത്ത് റെസ്പെക്ട് ടു ഡി ടി പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ്, ദ റേറ്റ് അറ്റ് വിച്ച് ദ ലെങ്ത് ഓഫ് ഹിസ് ഷാഡോ ഇൻക്രീസസ്. സോ ഇതായിരിക്കും ഷാഡോയുടെ ലെങ്ത്, അത് ഇൻക്രീസ് ചെയ്യുന്ന റേറ്റ്. സോ ഡി വൈ ബൈ ഡി ടി ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ ഈ ലെങ്ത് ഇവിടെ മുതൽ ഇതുവരെ എക്സ് ആണെങ്കിൽ അതിന്റെ ചേഞ്ച് വരെയാണെങ്കിൽ ഡി എക്സ് ബൈ ഡി ടി, ഇവിടെ മുതൽ ഇതുവരെ വൈ ആണെങ്കിൽ അതിന്റെ ചേഞ്ച് വരുമ്പോൾ ഡി വൈ ബൈ ഡി ടി. ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് ഇങ്ങനത്തെ ഫിഗേഴ്സ് എപ്പോ വന്നാലും വലിയ ട്രയാങ്കിളും ചെറിയ ട്രയാങ്കിളും സിമിലർ ആണെന്ന് എടുക്കാം. വലുതും ചെറുതും എന്നിട്ട് സൈഡ്സിന്റെ റേഷ്യോസ് വെച്ച് ഇക്വേറ്റ് ചെയ്താണ് എടുക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് എ ബി സി ട്രയാങ്കിൾ, എ ബി സി സിമിലർ ട്രയാങ്കിൾ ഡി ഇ സി. ഓക്കെ, അതിന്ന് സൈഡ്സിന്റെ റേഷ്യോ എ ഡി ബൈ ഡി ഇസ് ഈക്വൽ ടു ബി സി ബൈ സി. ഓക്കെ, ഇത് ബൈ ഇത് ഈക്വൽ ടു ഇത് ബൈ ഇത്. ക്ലിയർ ആണ്. സോ ഇതിൽ നമുക്ക് തന്നിരിക്കുന്ന ഡി തന്നിട്ടുണ്ട് അല്ലെ. ഡിയുടെ മെഷർമെന്റ് എത്രയായിരുന്നു? 2 തന്നിരിക്കുകയാണ്. ഇനി വേറെ എന്തൊക്കെ തന്നിട്ടുണ്ടെന്ന് നോക്കാം. നെക്സ്റ്റ്, വേറെ ഒന്നും തന്നിട്ടില്ല. അപ്പൊ ഇത് മാത്രമേ 2 ഒന്നും തന്നിട്ടുള്ളൂ. സോ ആദ്യമേ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, ഒരു ഇക്വേഷൻ ഫോർമാറ്റിലൊക്കെ എഴുതാം. ഇക്വേഷൻ ഫോർമാറ്റിൽ എഴുതിയതിന് ശേഷം നമുക്ക് ചോദിക്കുന്ന, ഓക്കെ, ലാമ്പ് പോസ്റ്റിന്റെ 6 മീറ്റർ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ലാമ്പ് പോസ്റ്റിന്റെ ഹൈറ്റ് 6 മീറ്റർ. സോ എ ബി ബൈ ഡി ഉണ്ട്. ബി സിയുടെ മെഷർമെന്റ്, ബി സി എത്രയാണ് നമ്മൾ കൊടുത്തത്? ബി സി ഫുൾ എക്സ് പ്ലസ് വൈ, ഇതുവരെ എക്സ് ഇതുവരെ വൈ. സോ ബി സി ആകുമ്പോൾ ഫുൾ വരും, എക്സ് പ്ലസ് വൈ. ഇനി സി ആണെങ്കിൽ ആ ചെറിയ പാർട്ട് സിയുടെ എത്രയാണ്? വൈ ആണ്. ഓക്കെ, വൈ ക്യാൻസൽ ചെയ്യും. സോ 3 ഈസ് ഈക്വൽ ടു എക്സ് പ്ലസ് വൈ ബൈ വൈ. ജസ്റ്റ് ആ ഫിഗറിൽ നിന്ന് വാല്യൂസ് എടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി എന്നിട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും? നമ്മൾ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് ആണ് പഠിക്കുന്നത്. സോ ഡെറിവേറ്റീവ് എടുക്കും. 3y is equal to x plus y. എല്ലാം y എല്ലാം ഒരു സൈഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ 3y minus y, 2y is equal to x. ഇനി ഡെറിവേറ്റീവ് എടുക്കാം. സോ 2y ന്റെ 2 into y ന്റെ ഡെറിവേറ്റീവ് dy by dx equal to x ന്റെ ഡെറിവേറ്റീവ് 1. സോ dy by dx is equal to എന്ത് കിട്ടും? 1/2. പക്ഷേ അല്ല, എന്ത് വെച്ചാണ് ഡെറിവേറ്റീവ് എടുക്കണ്ടേ? t വെച്ചിട്ടാണ്. നമ്മുടെ ഈ കണ്ടീഷനില് dy by dt അത് മറന്നു പോയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും x ഇട്ട് ചെയ്യുമ്പോൾ dy by dx എന്ന് എഴുതും. പക്ഷേ
question is time to change your channel. But dt vechane edanengi dx ne derivative edukumbo dx by dt nu varu. Okay, idile namaku thannirikkunathu endayirunnu dx by dt 6 km per hour. 6 km per hour. So idu 6 km per hour. Okay, engil dy by dt kandupidikkunna samayathu idu cross cheythu varumbo 6 by 2 which is equal to 3 km per hour ആണ് വരുന്നത് 3 km per hour ഓപ്ഷൻ സി ആണ് கரெക്റ്റ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരാൻ ചാൻസ് ഇവിടെ കിലോമീറ്റർ പെർ ഹവറും ഇവിടെ മീറ്റർ വരെ വരുന്നത് സോ നമുക്ക് ചേഞ്ച് ചെയ്യണ്ടേ നമ്മൾ ലാസ്റ്റ് കണ്ടുപിടിക്കുന്നത് സെയിം റേറ്റ് ഓഫ് ചേഞ്ച് ആയതുകൊണ്ട് നമ്മൾ മാറ്റിയാൽ മാറ്റിയില്ലെങ്കിലും സെയിം ആൻസർ തന്നെ കിട്ടും കേട്ടോ നിങ്ങൾ മാറ്റിയിട്ട് ചെയ്താലും ഈ സെയിം വാല്യൂയിൽ തന്നെ കിട്ടും യൂണിറ്റ്സിലോട്ട് കൺവേർട്ട് ചെയ്ത് റേഷ്യോ എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എല്ലാത്തിനെയും സെയിം ഇതിലോട്ട് കൺവേർട്ട് ചെയ്താലും ഇല്ലെങ്കിൽ നമ്മുടെ വാല്യൂ സെയിം ആയിട്ടായിരിക്കും വരുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം എ ഗ്യാസ് ഈസ് ബീയിംഗ് പമ്പ്ഡ് ഇൻടു എ സ്ഫെറിക്കൽ ബലൂൺ അറ്റ് എ റേറ്റ് ഓഫ് 30 ഫീറ്റ് ക്യൂബ് പെർ മിനിറ്റ് ദെൻ ദ റേറ്റ് അറ്റ് വിച്ച് ദ റേഡിയസ് ഇൻക്രീസസ് വെൻ ഇറ്റ് റീച്ചസ് ദ വോളിയം 15 ഫീറ്റ് ഇസ് ഓക്കേ സോ ഇതാണ് പറഞ്ഞിരിക്കുന്നത് gas is formed into a spherical balloon so sphere ana sphere inde volume ee chapter ne vendi ella nammada volume area inde ekka formulas onnu revise edirikka so indu varum 4 pi r cube alle nammada 4 by 3 pi r cube nammada volume edu okay area anengi 4 pi r square volume aagumbo 4 by 3 pi r cube ini avaru parnirikkuna with respect to minute aanu so engil dv by dt cheya dv by dt cheyumba 4 by 3 pi constant aanu next r cube inde derivative edukumbol 3 r square r ina break cheyunnathu dr by dt clear aanallo so idile cheythu varumbo the gas is being pumped into a spherical balloon at the rate so ee parayunnathu feet cube aanu appo volume inde rate of change aanu thannikkana വോളിയത്തിന്റെ റേറ്റ് ഓഫ് ചേഞ്ച് കാരണം തന്നിരിക്കുന്ന യൂണിറ്റ് വെച്ച് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ഏതിന്റെ ആണ് തന്നിരിക്കുന്നത് സോ ഡിവി ബൈ ഡി ടി 30 ആണ് തന്നിരിക്കുന്നത് ഈക്വൽ ടു എന്ന് ചെയ്യുമ്പോൾ 4 പൈ ഇൻടു ആർ സ്ക്വയർ സോ അറ്റ് വിച്ച് ദ റേഡിയസ് ഇൻക്രീസസ് വെൻ ദ വോളിയം ഈസ് 15 ഫീറ്റ് സോ ഇത് നമ്മുടെ വോളിയം എന്തിന്റെ റേറ്റ് ഓഫ് ചേഞ്ച് ആണ് അതിന്റെ റേറ്റ് അറ്റ് വിച്ച് ദ റേഡിയസ് ഇൻക്രീസ് സോ ഡി ആർ ബൈ ഡി ടി കണ്ടുപിടിക്കണം റേഡിയസ് എത്രയാകുമ്പോൾ 15 ഫീറ്റ് ആകുമ്പോൾ so 15 square into dr by dt nanu varunathu okay then namukku simplify edukkam etra kittu nokkam then cheyumba 30 by 4 pi into 15 square is equal to dr by dt simplification cheythu nokkam so idile calculation cheyumba dr by dt is equal to 1 by 35 ennu kittum inge option b aanu correct aayittu varunathu सो इतना आप्लिकेशन ऑफ डेरिवेटिव्स क्वेश्चन्स वरा चांसू ऐम इंपॉर्टेंट थीम वह इंक्रीसिंग डिक्रीसिंग नमें रेट ऑफ चेंज इंपॉर्टेंट सो इत पढ़ी पैटर्न वह क्वेश्चन पेट मैक्सिमम सपोर्ट शेयर वीडियोस थैंक यू ऑल